കവിയൂർ പൊന്നമ്മ എന്ന അഭിനേത്രി വളർന്നതിനൊപ്പം തന്നെ കവിയൂർ എന്നൊരു ചെറിയ ദേശം കൂടി കേരളം മുഴുവൻ അറിയപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒറ്റ വാക്കിൽ ചോദിച്ചാൽ കവിയൂർ പൊന്നമ്മ എന്ന കലാകാരിയുടെ പിറവി എവിടെ നിന്നായിരുന്നു? 11-ാമത്തെ വയസ്സിൽ. അപ്പം ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കവിയൂർ വെച്ച് കവിയൂർ NSS ഹൈസ്കൂളിൻ്റെ മൈതാനത്തായിരുന്നു അരങ്ങേറ്റം. ഭയങ്കര ജനം, എൻ്റെ അഞ്ചു ഗുരുക്കന്മാരെയും വരുത്തി ആദരിച്ച് അരങ്ങേറ്റം നടന്നു. അപ്പോൾ ഈ അരങ്ങേറ്റത്തിന് ഇപ്പോൾ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് എന്താണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും വലിയ വലിയ ആൾക്കാരുടെ കച്ചേരി ഉണ്ടെങ്കിൽ അച്ഛൻ കൊണ്ടുപോകും. അപ്പോൾ എനിക്കും ഒരുതരം എന്താ പറയുകയെന്ന്, ഒരുതരം ആർത്തി പോലെയായിരുന്നു എനിക്കങ്ങ്. അപ്പം സങ്കല്പത്തിൽ മുഴുവനും എം എസ് സുബ്ലക്ഷ്മിയാണ്. എവിടെയോ വെച്ച് കോട്ടയം തിരുനക്കരയാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പം പുള്ളിക്കാരി അന്ന് ഈ സ്വർണത്തിൻ്റെ നിറവും വൈരമൂക്കുത്തിയൊക്കെ ഇട്ട് പട്ടുസാരിയൊക്കെ ഇങ്ങനെ പുതച്ച് തലയിൽ നിറയെ പൂവൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരി ഇരുന്ന് പടം, ഇതാണ് എൻ്റെ മനസ്സിൽ. പുള്ളിക്കാരിയുടെ ആ രൂപവും പുള്ളിക്കാരിയാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ വിചാരം ഞാനങ്ങ് എം എസ് സുബ്ലക്ഷ്മിയാണെന്ന്. അപ്പോൾ അരങ്ങേറ്റത്തിന് ശരിക്കും പറഞ്ഞാൽ അത് വിചാരിച്ചിട്ടായിരിക്കാം ഞാൻ തകർത്ത് പാടിയെന്നാണ് എല്ലാവരും പറയണേ. ഒന്നാമത് അങ്ങനെ ഒരു വിവരമൊന്നും ആയിട്ടില്ലല്ലോ, വിവരമില്ലല്ലോ, അതിനുള്ള വയസ്സും ആയിട്ടില്ല. പക്ഷേ എൻ്റെ വിചാരം ഞാൻ വലിയ ആളാണെന്ന്. അങ്ങനെ അങ്ങ് കയറി പാടി തകർത്ത് പാടി. കവിയൂർ രേവമ്മ എന്ന് പറയുന്ന ഒരു വലിയ പാട്ടുകാരിയുണ്ട്, ഉണ്ടും പുള്ളിക്കാരിയുണ്ട് ഇപ്പോഴും. പുള്ളിക്കാരിയാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ആ നാട്ടിലെ ഒരു പ്രശസ്തനായൊരു പ്രമുഖനായൊരു വ്യക്തി, അദ്ദേഹം പ്രസംഗിക്കാൻ സ്റ്റേജിൽ കയറിയിട്ട് എന്നെ അടുത്ത് വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, രേവമ്മയ്ക്ക് ശേഷം നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് നമ്മുടെ കൊച്ചു പൊന്നമ്മ കവിയൂർ പൊന്നമ്മയായിട്ട് അവളങ്ങ് വളർന്ന് വളർന്ന് വലുതാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ബാല്യത്തിൽ തന്നെ കിട്ടിയതാണ് ഈ കവിയൂർ പൊന്നമ്മ എന്ന പേര്. അല്ലാണ്ട് സിനിമയിൽ വന്നിട്ടോ നാടകത്തിന് വന്നിട്ടോ ഞാൻ സ്റ്റേജിൽ സംഗീതം ഇടയ്ക്ക് ഒരു 10-14 വയസ്സായപ്പോൾ ഞാൻ സ്റ്റേജിൽ വന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു അരങ്ങേറ്റം കഴിഞ്ഞ ഒരു 2-3 വർഷം കവിയൂർ, കവിയൂരാകെ താമസിച്ചിട്ടുള്ളത് 3 വർഷമാണ് ഞാൻ ജനിച്ച സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ കവിയൂർ NSS ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു മാഷ്, അപ്പോൾ ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ ഈ സ്കൂളിലെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ എല്ലാത്തിനുമൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പൊതുവേ ഒരു ഞാനൊരു അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരിയായിരുന്നു. അധികം കൂട്ടുകെട്ടോ ബഹളങ്ങളോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാത്ത. പക്ഷേ സംഗീതം ഇതാണ്, അച്ഛന് ഒരുപാട് തല്ലും വാങ്ങിച്ചിട്ടുണ്ട്, കാപ്പിച്ചുള്ളി കൊണ്ടൊക്കെ നല്ല. അച്ഛന് 5 മണിക്ക് എണീപ്പിക്കും, എണീപ്പിന്ന് സാധനം ചെയ്യാൻ പറയും. കുഞ്ഞല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തൂങ്ങുമ്പോഴത്തേന് നല്ല അടിയും തരും. അങ്ങനെയൊക്കെ ശരിക്കു പറഞ്ഞാൽ സംഗീതത്തിന് വേണ്ടിയാണ് ശരിക്കു പറഞ്ഞാൽ കഷ്ടപ്പെട്ടത് ശരിക്കു പറഞ്ഞാൽ. അങ്ങനെ NSS പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസം സ്കൂൾ വിട്ടിങ്ങനെ വരുമ്പോൾ 2-3 പേര്, അതിലൊരു ഒരു ഉണ്ടക്കണ്ണൻ ഉണ്ടായിരുന്നു, കണ്ണൊക്കെ ചുമന്നിട്ട്, കണ്ടാൽ പേടിയാവും. പിന്നെ അതൊരു അധികം പൊക്കമില്ലാത്ത കുറച്ച് കഷണ്ടിയൊക്കെ, ഒരു ചുരുണ്ട മുടിയും കഷണ്ടിയും ഒക്കെ ഉള്ള ഒരാൾ, പിന്നെ വളരെ ഗൗരവക്കാരനായ ഒരാൾ. പുള്ളി ഇച്ചിരി നിറക്കുറവാണ് എങ്കിലും മെലിഞ്ഞിട്ട് ഭയങ്കര ഗൗരവമുള്ള ഒരാളും കൂടി ഇങ്ങനെ കാറിലിങ്ങനെ ഇരുന്ന് എനിക്ക് തോന്നി എന്നെ ഫോളോ ചെയ്ത് വരുന്നു. എൻ്റെ പിന്നാലെ ഇവർ എൻ്റെ വീട്ടിലേക്ക് വന്നവരാണ്, പക്ഷെ എനിക്ക് തോന്നി എൻ്റെ പിന്നാലെ ഇവർ വരികയാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഓടി അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മ അവിടെ കാറിൽ 2-3 പേരുണ്ട് എൻ്റെ പുറകെ വന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴത്തേന് കയറി വരുന്നു ഇവർ 3 പേര്. ആരൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് തോബിൽ ബാസി, 2 ശങ്കരാടി സഹാബ്, പിന്നെ എൻ്റെ ഗുരുവും കൂടിയായ പരവൂർ ദേവരാജൻ, ജി ദേവരാജൻ, അദ്ദേഹം, അവർ 3 പേരും കൂടിയാണ് വന്നത്. എന്തിനാണെന്നറിയാമോ? നാടകത്തിൽ പാടാൻ വിളിക്കാനായിട്ട്. അപ്പം എൻ്റെ സ്കൂളിലെ മാഷാണ് പറഞ്ഞ് ഇങ്ങനെ ഒരു പാടുന്ന കുട്ടിയുണ്ട്, ചോദിച്ച് നോക്ക്, പക്ഷേ നാടകത്തിനായതുകൊണ്ട് വരുമോയെന്നറിയില്ല, ചോദിച്ച് നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഇവർ 3 ആളും കൂടി.
അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ അച്ഛന് കലയതൊരു ഭ്രാന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മോളങ്ങ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പ്രശസ്തയാവണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അച്ഛൻ ഇത്തിരി ഈ താല്പര്യം ഉണ്ടായിരുന്നു പിന്നെ. അപ്പോൾ പഠിപ്പ് നിന്ന് പോവുമല്ലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാരമില്ല, ഇടയ്ക്ക് നമുക്ക് പ്രൈവറ്റായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതായി. പക്ഷേ അമ്മയ്ക്ക് അമ്മ ഭയങ്കര എതിരായി. അപ്പോൾ ഈ നാടകം എന്താണെന്ന് അറിഞ്ഞുകൂടെ, സിനിമ എന്താണെന്ന് അറിഞ്ഞുകൂടെ. അപ്പോൾ ഞാൻ അതിനു മുമ്പ് കുഞ്ഞിലെ വളരെ കുട്ടിയായിരിക്കുമ്പോൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സിനിമ തിയേറ്ററിൽ എണീറ്റ് നിന്നിട്ട് ഡാൻസ് ചെയ്യും പോലും നമുക്ക് അറിഞ്ഞുകൂടെ. അപ്പോൾ അച്ഛന് അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല, അവർ പാടാനല്ലേ വിളിക്കുന്നത്, അങ്ങനെയല്ലേ ഇതാണ്. അപ്പോൾ ഈ നമുക്കൊരു ധാരണയില്ല. കെ പി എസ് സിയുടെ തന്നെ ആയിരുന്നു പ്രതിഭാഷ് ക്ലബ്ബ്. ഒരു അറിവുമില്ല. ഇപ്പം ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ ദിവസവും നാടകമായിരിക്കും. പിന്നെ ഈ പാർട്ടിയുടെ ആയിരുന്നല്ലോ. അപ്പോൾ അന്നീ കത്തി നിൽക്കുന്ന നാടകം എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടിയും തിളങ്ങി നാടകവും തിളങ്ങി നിൽക്കുന്ന കാലഘട്ടമാണ്. പിന്നെ പാടാനായിട്ട് വന്നു അപ്പോൾ എന്നോട് മാഷ് ദേവരാജ മാഷ് പറഞ്ഞു, ഒന്ന് പാടിയേ എന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തോ ഏതോ ഒരു കീർത്തനമാണ് പാടിയത്. അപ്പം അദ്ദേഹത്തിന് ഇഷ്ടമായി കാണണം, അല്ലെങ്കിൽ എന്നെ വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വരില്ല, ഈ സിനിമാ ഇൻഡസ്ട്രിയിലേ വരില്ല, എൻ്റെ ലോകമേ വേറെ ആയിരുന്നിരിക്കും. ഇത്രയും വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ ഒരു രൗദ്രഭാവം വന്നത് ഒരു പ്രേക്ഷകരും കാണാനിടയായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാണ്? അത്തരം വേഷങ്ങൾ ചെയ്യാത്തതിന് മാനസികമായ താല്പര്യങ്ങളാണോ കാരണമായത്? നല്ല അമ്മ, ഇപ്പം നമുക്ക് കിട്ടുന്ന റെസ്പെക്റ്റ്, നമ്മളോട് കാണിക്കുന്ന ആ ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹം, ഇതൊക്കെ ഒരുപാടായപ്പം എനിക്ക് പിന്നെ അതിൽ നിന്ന് വേറെ മാറാനുള്ള ആ ഒരു ഇതങ്ങ് പോയി മനസ്സിൽ നിന്ന്. ഞാൻ വേറൊരു ദുഷ്ടകഥാപാത്രത്തെയോ അല്ലെങ്കിൽ ഒരു കോമഡിയൊക്കെ ചെയ്യുമ്പോൾ എന്നോടുള്ള ഇഷ്ടം പോവുമല്ലോ, അതൊരിക്കലും പോകാൻ പാടില്ല. എന്നോടുള്ള ഇഷ്ടം ഒരിക്കലും എനിക്ക്, എന്നോടുള്ള സ്നേഹം അത് നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് പിന്നീട് ഞാൻ ആ ഒരു ഇത് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഈ അടുത്ത കാലത്ത് തന്നെ എന്നെ ഒരു പ്രൊഡ്യൂസർ, ഇപ്പം ചെയ്യുന്നതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്നെ തല്ലു വിളിക്കണമെന്നോ ആഗ്രഹമാണ് എനിക്ക്. കേരളത്തിൽ എനിക്ക്, ഞാനിപ്പോൾ കേരളത്തിലാണ്, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര ചെയ്യാനുള്ളതാണ്. എന്നെ തല്ലി കൊന്നുകളക്കാരൻ, അതുകൊണ്ട് അങ്ങ് വിട്ടയക്കാൻ പറഞ്ഞു. നമ്മൾ സുഹൃതം സിനിമയിൽ ഒരു ഡയലോഗ് എന്തോ ഇത്തിരി ഒരു ഇതായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. എത്ര കത്തുകളാണ് വന്നതെന്ന് എനിക്കറിയാം. പൊന്നമ്മ ചേച്ചിയുടെ വായിൽ നിന്ന് ഞങ്ങൾക്കത് കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുക, കുറേ കാലമായിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കാറേ ഇല്ല. എനിക്കൊരു നല്ല അമ്മ വേഷം തന്നെ മതി എന്നുള്ളതായിരുന്നു. പിന്നെ ഭാഗ്യമാണ് വെറൈറ്റി ക്യാരക്ടർ. ഇപ്പോൾ തിലകൻ ചേട്ടൻ ഇപ്പം എന്ത് ചെയ്താലും ഞാൻ സമ്മതിക്കും. ലളിത കോമഡി ചെയ്താലും സീരിയസ് ക്യാരക്ടർ ചെയ്താലും ഓക്കെ, സുകുമാരി എന്ത് കാണിച്ചാലും ഓക്കെ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചിലർക്ക് അതൊരു ഭാഗ്യം, പക്ഷേ എനിക്ക് അത് ഭാഗ്യമോ ഭാഗ്യക്കേടോ, ഇപ്പം എനിക്കത് അങ്ങനെ ആവുന്നത് ഇഷ്ടമല്ല. എനിക്ക് എന്നെ ഇഷ്ടപ്പെടണം. എന്നെ ആരാധിക്കുന്നവരുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടുന്ന ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. സിനിമാ ലോകം തന്ന അനുഭവം എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ വഴിത്തിരിവെന്ന് പറയാവുന്ന അങ്ങനെ എന്തെങ്കിലും? അത് പഴയകാല സിനിമാ ജീവിതത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്കത് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. കറങ്ങിത്തിരിഞ്ഞ് ഞാൻ ആലുവയിലെത്തി. എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു വഴിത്തിരിവായിരുന്നു റോസി എന്ന് പറയുന്ന സിനിമ. റോസിയുടെ പ്രൊഡ്യൂസർമാരുടെ ഒരാളായിരുന്ന മണിസ്വാമി എന്നറിയപ്പെടുന്ന എം കെ മണിയാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയതും ഞങ്ങൾ മോതിരം മാറ്റുന്നതും വിവാഹം കഴിച്ചതും ഒക്കെ, വിവാഹം കഴിച്ചത് മദ്രാസിലാണ് എങ്കിലും പി ജെ ആൻ്റണിയുടെയും ഞങ്ങൾ എൻ്റെ അന്നത്തെ ആർട്ടിസ്റ്റുകളുടെയും ആർട്ടിസ്റ്റ് സുഹൃത്തുക്കളുടെ മുമ്പെയൊക്കെ വെച്ച് മോതിരം മാറ്റിയത് ആലുവയിൽ വെച്ചാണ്. അത് സിനിമാ ജീവിതത്തിലുണ്ടായ, സത്യം പറഞ്ഞാൽ അന്ന് വേറൊരു വിവാഹത്തിനാണ്, വിവാഹമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
പിന്നെ അന്ന് ഈ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ ഒരു ഇച്ചിരി പ്രശ്നം വന്നപ്പം എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാനത് അതിൽ നിന്ന് പിന്മാറുകയുണ്ടായത്. ജാതിയിലും മതത്തിലും ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊക്കെ മനുഷ്യനായിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. എങ്കിൽ പോലും അന്ന് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ അനിയത്തിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരിത് അത് നാളെ ഒരു ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനതിൽ നിന്ന് പിന്മാറുകയത്. അതൊരു വലിയ ജീവിതത്തിലുണ്ടായ ഒരു വഴിത്തിരിവെന്നും ഒരു മറക്കാനാവാത്ത ഒരു സംഭവം എന്നൊക്കെ പറയും. സ്വന്തം പ്രവൃത്തികളിൽ ശരിയെന്ന് സ്വയം തോന്നുന്നത് എന്താണ്? ചിലപ്പോൾ മറ്റുള്ളവർക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം. എങ്കിലും ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ഉത്തമ ബോധ്യം തോന്നാറുള്ള ശരിയെക്കുറിച്ചാണ് ചോദിച്ചത്. ഞാൻ ഈ പൊതുവെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എനിക്ക് ഞാൻ ഇടപെടില്ല. എൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടാനും ഞാൻ അനുവദിക്കില്ല. അത് നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും. ഇപ്പം വേറൊരാളിനെ കുറിച്ച് ഇങ്ങനെ വന്നിട്ട് അയ്യോ അതങ്ങനെയാണ് കേട്ടോ, അവരുമായിട്ട് അങ്ങനെ സഹകരിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ കേൾക്കുകയില്ല. അവരെന്താണെന്ന് എനിക്ക് തോന്നിയതാണ്, എൻ്റെ തോന്നലാണ് എനിക്കാവശ്യം, വേറൊരാളുടെ അഭിപ്രായമല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും വർഷം 40 വർഷം കഴിഞ്ഞില്ലേ ഇപ്പോൾ സിനിമയിൽ വന്നിട്ട്, എനിക്ക് അങ്ങനെ ഒരു ശത്രുക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. കാരണം ഒരിക്കൽ കണ്ടു, നമ്മൾ പരിചയപ്പെട്ടു, സ്നേഹിച്ചു, ആ ഒരു ബന്ധം മരണം വരെ കാത്തു സൂക്ഷിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയൊരു മറ്റുള്ളവർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊരു ഒരു ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്മാറില്ല. അതുപോലെ എൻ്റെ കാര്യത്തിലും ഞാൻ ആരുടെ കാര്യത്തിലും ഞാൻ ഒരു കാര്യത്തിലും ഇടപെടുകയേയില്ല. അതും അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് നമുക്കറിയില്ല എന്താണെന്ന്. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യത്തിലും അനാവശ്യമായ ഒരാളിനെ ഞാൻ ഇടപെടാൻ സമ്മതിക്കില്ല. ഞാൻ അഭിപ്രായം ചോദിക്കത്തുമില്ല. എനിക്ക് എൻ്റെ ശരിയല്ല എൻ്റെ ശരി. എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് എൻ്റെ ശരി, വേറൊരാളിന് ശരിയെന്ന് തോന്നുന്നതല്ല എൻ്റെ ശരി. അപ്പം ഞാൻ വളരെ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ തെറ്റായിട്ട് തോന്നാം, അതായിരിക്കാം. പക്ഷേ അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കുന്നതായി ഒരു ഇതായിരിക്കില്ല, അത്രയേ ഉള്ളൂ. മുൻപ് പറഞ്ഞു പ്രേക്ഷകരുടെ ഇഷ്ടക്കേടിനിടയാക്കുന്ന കഥാപാത്രങ്ങളെ ചെയ്യാൻ താല്പര്യമില്ല എന്ന്. ആഗ്രഹം പോലെ തന്നെ അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഒരിടം കണ്ടെത്താനും സാധിച്ചു. ഞാൻ ചോദിക്കുന്നത്, സിനിമയിൽ നിന്ന് മാറിയിട്ട് ജീവിതത്തിലെ അമ്മ എത്രത്തോളം സംതൃപ്തയാണ്? എനിക്കൊരു മകളേ ഉള്ളൂ, ഞാനൊന്നേ പ്രസവിച്ചിട്ടുള്ളൂ, എനിക്കൊരു മകളേ ഉള്ളൂ. ആദ്യകാലങ്ങളിലൊക്കെ എൻ്റെ മോള് വളരെ കുഞ്ഞാണ്, 6 മാസമായപ്പോൾ, ഞാൻ 7 മാസം വരെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ 7 മാസം വരെ ഞാൻ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. വഴിപഴച്ച സന്തതിയാണെന്ന് തോന്നുന്നു സിനിമ. അത് കഴിഞ്ഞ് തീർത്ഥയാത്രയാണ് ഫസ്റ്റ് പ്രസവിച്ച് മോളെ പ്രസവിച്ചതിന് ശേഷം ആദ്യം അഭിനയിക്കുന്ന സിനിമ. അപ്പം കേരളത്തിലല്ല, അപ്പം മദ്രാസിലായതുകൊണ്ട് രാവിലെ പോയാൽ വൈകുന്നേരം എന്തായാലും വരുമല്ലോ, വരാൻ പറ്റുമല്ലോ. അപ്പോൾ എപ്പോഴും ഒരു കൊച്ചു കുഞ്ഞ് എപ്പോഴും ആഗ്രഹിക്കും അമ്മയുടെ ചൂട്. അത് പരിപൂർണമായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ പല ചുറ്റുപാടുകൾ കൊണ്ടും എനിക്ക് അഭിനയിക്കാതിരിക്കാൻ ഇരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. കാരണം എൻ്റെ ഫാമിലി, എൻ്റെ സഹോദരങ്ങളെല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ചുമതലയും കാര്യങ്ങളും ഒക്കെ എന്നിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ടാവും. എൻ്റെ മോൾക്ക് ഉണ്ടായിട്ടുണ്ടാവാമല്ല, ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. അത് എനിക്ക് അതൊക്കെ ആലോചിച്ച് അന്നൊക്കെ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട് മനസ്സിൽ. അതുകൊണ്ടായിരിക്കും ഇന്ന് അവൾക്ക് എന്നോട് അത്രയേ ഇഷ്ടം. ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്കത് അനുഭവിക്കണ്ടേ? ഇപ്പോൾ പാല് കുടിക്കേണ്ട സമയത്ത് ഒരു കുഞ്ഞ് അമ്മയുടെ മുലപ്പാല് കുടിക്കേണ്ട സമയത്ത് അത് നിങ്ങൾ മനസ്സിൽ കൊതിക്കുന്നുണ്ടാവാം. പക്ഷെ അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്ന്. അങ്ങനെയൊക്കെ
ശരിക്ക് പലപ്പോഴും എനിക്ക് നല്ല അമ്മയായിരിക്കാൻ എൻ്റെ മകളുടെ അടുത്ത് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അതായത് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തിരിക്കാനുള്ള എൻ്റെ ഒരു അവസരം പോലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതാണ്, അത് ഞാൻ ചെയ്ത കാര്യമാണ്. ഇപ്പം മറ്റുള്ളവർക്കതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ മോളും അനുഭവിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരുപാട്. എനിക്ക് എൻ്റെ മനസ്സിൽ നിറയെ സ്നേഹം എന്ന വികാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം എനിക്കെല്ലാവരെയും അങ്ങനെ കാണാൻ പറ്റുന്നത്, സ്നേഹിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞില്ലേ വെറൈറ്റി ക്യാരക്ടർ ചെയ്യുന്നതിനെക്കുറിച്ച്. എനിക്ക് എന്നോടുള്ള സ്നേഹം, എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹം എനിക്ക് അത് നഷ്ടപ്പെടാൻ എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ്, അതാണ് അതിൻ്റെ ഒരു സത്യത. അത് പലപ്പോഴും എൻ്റെ മോൾക്ക് അറിയാം എന്തുകൊണ്ട്, എന്തിനായിരുന്നു, എന്തെന്നുള്ളത് അറിയാം എൻ്റെ മകൾക്ക്. അതല്ലെന്ന് വരെ അവൾക്ക് എന്നെ ഇങ്ങനെ ഇത്രയും സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അവളല്ലാണ്ട് അതിൻ്റെ പങ്ക് ആര് അനുഭവിക്കും? വേറെ ആരും അനുഭവിക്കാനില്ലല്ലോ. ഞാൻ അഭിനയിക്കാൻ പോകുമ്പം എൻ്റെ സ്നേഹവും എൻ്റെ അമ്മയുടെ ചൂടും അമ്മയുടെ മുലപ്പാലും കിട്ടാതെ കഷ്ടപ്പെട്ടത്, അവൾ ദുഃഖിച്ചത് അവളത് അനുഭവിച്ചിട്ടുണ്ടല്ലോ. എനിക്കതറിയാം, വേറൊരാളിന് അതറിയേണ്ട കാര്യമില്ല. പിന്നെ പലപ്പോഴും എനിക്ക് തോന്നി ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ മോളെ ജീവിതത്തിൽ എല്ലാവരുടെയും നല്ല അമ്മയായി എനിക്ക് എൻ്റെ മോളെ അങ്ങനെ അതല്ല സ്നേഹിക്കാനല്ല കേട്ടോ, ശുശ്രൂഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ജീവിതത്തിൽ ആരാണ് കൂടുതൽ സ്വാധീനിച്ചത്? ഇപ്പോൾ സ്വാധീനിച്ച വ്യക്തി എന്ന് പറയാൻ എല്ലാം എൻ്റെ അച്ഛൻ തന്നെ. അച്ഛനില്ലായിരുന്നെങ്കിൽ, അച്ഛനിങ്ങനെ ഒരു താല്പര്യമില്ലായിരുന്നെങ്കിൽ, അച്ഛൻ സംഗീതജ്ഞാനം ഇല്ലാത്തവനായിരുന്നെങ്കിൽ ഞാൻ സംഗീതം എനിക്ക് പഠിക്കാനാവില്ല. അവിടുന്ന് നാടകത്തിൽ പാടാൻ വരാൻ പറ്റില്ല. നാടകത്തിൽ പാടാൻ വന്നാൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല. അവിടുന്ന് സിനിമയിലെത്താൻ പറ്റില്ല. ഇന്ന് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ എനിക്കാവില്ല. എല്ലാം എൻ്റെ അച്ഛനാണ്. അച്ഛൻ മാത്രമെന്നല്ല, ഞാൻ എല്ലാവരെയും എൻ്റെ എപ്പോഴും ഞാൻ ഒത്തിരി ഞാൻ ഒരുപാട് ഈശ്വര വിശ്വാസിയാണ്. പക്ഷേ ഞാനത് പുറത്ത് ആരെയും കാണിക്കില്ല. എനിക്ക് അങ്ങനെ കാണിക്കണമെന്ന് താല്പര്യമില്ല. എൻ്റെ ഗുരുക്കന്മാരെയൊക്കെ സ്മരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ഗുരുക്കന്മാരെയും എൻ്റെ പിതൃക്കളെയും എൻ്റെ ഇഷ്ടദേവതകളെയും ഒക്കെ സ്മരിച്ചിട്ടേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 8-9 വർഷമായി. അവരെയൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. എപ്പോഴും എന്നെ വേർപെട്ടു പോയവരെക്കുറിച്ചൊക്കെ ഞാൻ എപ്പോഴും, എനിക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ നായ്ക്കുട്ടികൾ പോലും മരിച്ചു പോയവരെ ഓർത്ത് എനിക്ക് മനസ്സ് പെടെ ഭയങ്കരമായിട്ട്. കുറേയേറെ അനുഭവങ്ങളും ഓർമ്മകളും അതുപോലെ വിശാലമായ മനസ്സും ഒക്കെ ആയിട്ട് ഇതുവരെ എത്തി നിൽക്കുമ്പോൾ എന്തിനെക്കുറിച്ചെങ്കിലും വ്യാകുലതയുണ്ടോ? ഞാൻ എല്ലാം ഈശ്വരനും ഇട്ട് കൊടുക്കുന്ന ഒരാളാണ്. അതെന്നെ നയിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എൻ്റെ ഒരു മൂവി. ഞാൻ അങ്ങനെയേ പോവുള്ളൂ. ഭഗവാൻ എപ്പോഴും ഉണ്ട് എൻ്റെ മനസ്സിൽ, എപ്പോഴും ഉണ്ട് എൻ്റെ മനസ്സ് നിറയെ നിറഞ്ഞിരിക്കുക. പിന്നെ ഞാനെന്തിനെക്കുറിച്ചും എനിക്ക് ഭയക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പേടിക്കേണ്ട കാര്യമില്ല, ദുഃഖിക്കേണ്ട കാര്യമില്ല. സിനിമാ ജീവിതം മദ്രാസിലേക്ക് എത്തിച്ചല്ലോ, അവിടുത്തെ ജീവിതം മതിയാക്കിയിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ടും കേരളത്തിലേക്ക് എത്തുകയും ചെയ്തു. ഏത് മണ്ണിനോടാണ് കൂടുതൽ ഇഷ്ടം? 37 വർഷമാണ് മദ്രാസിലുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിനേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലല്ലേ ജീവിച്ച ജീവിതത്തിൻ്റെ 3/4. അപ്പോൾ ശരിക്കും അതാണൊരു നാടെന്ന് മനസ്സിൽ തോന്നിയിരുന്നത്. അന്നൊക്കെ വല്ലപ്പോഴുമൊക്കെ മദ്രാസിൽ നിന്ന് കേരളത്തിലൊക്കെ ഞങ്ങൾ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ വരും. വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഈ പിക്നിക്കും പോരുന്ന മാതിരിയാണ്. അപ്പോൾ ആർട്ടിസ്റ്റുകൾക്കൊക്കെ കേരളത്തിലൊക്കെ ഔട്ട്ഡോറിന് വരിക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പം മദ്രാസിൽ എത്തിയാൽ മതിയെന്ന് തോന്നുമായിരുന്നു. അങ്ങനെ ഒന്നാമത്,
മോളും ഹസ്ബൻഡും എല്ലാവരും ഉള്ളത് കുടുംബം അവിടെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയിരുന്നു. പിന്നെ മകള് കല്യാണം കഴിഞ്ഞ് അമേരിക്കയിൽ പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അതെനിക്കൊരു പ്രശ്നമായി. എന്നാലും കുറച്ചു കാലമൊക്കെ അങ്ങനെ പിടിച്ചു നിന്നു. പിന്നെ ഒരു നാട്ടിലേക്ക് പോരാം, പിന്നെ പല പല പ്രശ്നങ്ങൾ, മദ്രാസിൽ വെള്ളത്തിൻ്റെ പ്രോബ്ലങ്ങൾ. അന്ന് എനിക്ക് എൻ്റെ ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം 4 പേരേ ഉള്ളൂ, 8-9 നായ്ക്കുട്ടികളുണ്ടായിരുന്നു, നായ്ക്കളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് എല്ലാത്തിനെയും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു 6:30 എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ ഒരു 100 കാക്കകൾ, കുരുവികൾ, കോഴികൾ കൈവാതിൽ വരും, അവർക്ക് ഞാൻ ആഹാരം കൊടുക്കും. അത് സമയം നോക്കണ്ട, 6:30 കറക്റ്റ് അവർ കമ്പികളിലും അവിടെ ഇവിടെയും മരത്തിൻ്റെ എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ അത് കുഞ്ഞിലേ ഉള്ളതാണ് എൻ്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിനോടും, എല്ലാ ജീവനെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്നത്തെ ഒരു അവസ്ഥയിൽ 8-9 നായ്ക്കളൊക്കെ വെച്ചിട്ട് വലിയ പാടായിരുന്നു, എല്ലാത്തിനും വെള്ളം വാങ്ങിക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, പിന്നെ കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു, 3-4 വർഷം മുമ്പേ ആലോചിച്ചു കേരളത്തിലേക്ക് പോരണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നു. എവിടെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് ഒരു ഇത്, തീരുമാനത്തിലെത്താൻ പറ്റാതിരുന്നത്. പിന്നെ ഞാൻ റോസി ആക്ട് ചെയ്യുമ്പോൾ 1 മാസം ഈ ആലുവ പാലസിലുണ്ടായിരുന്നു. അതുപോലെ പിന്നെ കുറേ പടങ്ങൾ, അപ്പോൾ അന്നൊക്കെ അന്ന് ആലുവ പാലസ് സിനിമാക്കാർക്കൊക്കെ കൊടുക്കും, സിനിമാക്കാരായിരുന്നു സ്ഥിരം ഇവിടെ. അപ്പോൾ അന്ന് ഞാൻ ആലുവ പാലസിൽ നിന്ന് ഈ ശിവൻ്റെ അമ്പലത്തിലേക്ക് നടന്നു വന്ന് തൊഴുതിട്ടുണ്ട്. ആ പുഴയിൽ നിന്ന് ആഴം എത്രയെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ആഴമായിപ്പോയി, മണൽ വാരി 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 അവൻ നടന്ന് വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അന്നേ ഒരു അട്രാക്ഷനാണ് ആലുവയോട്. ഇതുവരെ എത്തി നിൽക്കുമ്പോൾ സംതൃപ്തിയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഞാൻ പരിപൂർണ്ണ തൃപ്തയാണ്, സംതൃപ്തയാണ്. ഇനി അങ്ങോട്ടും ആരോഗ്യമുള്ളവരിക്കും, കാരണം അത് എനിക്ക് അഭിനയിക്കണം ആരോഗ്യമുള്ളവരിക്കും.